ഹബീബിങ്ങളെ, ഇസ്ലാം മത വിശ്വാസികൾക്ക് ഓണം ആഘോഷിക്കാൻ പാടുണ്ടോ? എന്താണ് അതിൻ്റെ വിധി? നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഈ സംസാരം മുസ്ലിമീങ്ങളോടാണ്. അതായത് അള്ളാഹുവിനെയും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അനുസരിക്കുന്ന, അനുധാവനം ചെയ്യുന്ന ഇസ്ലാം മത വിശ്വാസികളോടാണ്. അല്ലാതെ കേവല മുസ്ലിം നാമധാരികളോടോ യുക്തിവാദി ലിബറലിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകളോടോ അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കേൾക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്തോ ബ്ലോക്ക് ചെയ്തോ പോകാവുന്നതാണ്. യാതൊരു വിഷയവുമില്ല. ഒരു സ്കൂളിലെ അധ്യാപിക തൻ്റെ വിദ്യാർത്ഥികളോട് ഓണം ആഘോഷിക്കാൻ നിങ്ങൾ സ്കൂളിൽ വരേണ്ടതില്ല എന്ന് പറഞ്ഞതാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വർഗീയതയും വിവാദ വിഷയവും. എന്നാൽ മറ്റൊരിടത്ത് ഒരു മുസ്ലിം സ്ത്രീ ക്ഷേത്രകുളത്തിൽ കാല് കഴുകിയപ്പോൾ അത് അശുദ്ധമായെന്നും പറഞ്ഞ് പുണ്യാഹവും പരിഹാരക്രിയകളും നടത്തുന്നത് ആർക്കും ഒരു വിഷയമല്ല, വിവാദമല്ല, വർഗീയതയല്ല. അതെന്തേലും ആവട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ അവൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളുടെ സമ്പൂർണ്ണ നിയമസംഹിതയാണ്. അതെല്ലാം അനുസരിക്കുന്നവർ മാത്രമാണ് യഥാർത്ഥ മുസ്ലിമീങ്ങൾ. ഓണമാകട്ടെ, ക്രിസ്മസ് ആകട്ടെ, അതെല്ലാം മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളുമാണ്. അതിലൊരിക്കലും ഒരു മുസ്ലിമിന് പങ്കുചേരാൻ പാടുള്ളതല്ല. അത് തെറ്റായ കാര്യവുമാണ്. ഇനി ഇതെല്ലാം വർഗീയതയാണ്, എല്ലാ ആഘോഷങ്ങളും എല്ലാവർക്കും ആഘോഷിക്കാം, അതാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നവരോട് ഒരു കാര്യം: മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളിലും ആചാരാനുഷ്ഠാനങ്ങളിലും പങ്കുചേരുന്നതല്ല യഥാർത്ഥ മതസൗഹാർദ്ദം അല്ലെങ്കിൽ മതേതരത്വം. മറിച്ച് അവരെ ആചാരാനുഷ്ഠാനങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് അത് അവഹേളിക്കാതിരിക്കലും, അവരെ സ്നേഹിക്കലും, അവരെ ഇഷ്ടപ്പെടലും, അവർക്ക് വേണ്ട കാര്യങ്ങളും ഹെൽപ്പുകളും ചെയ്തു കൊടുക്കലുമാണ് യഥാർത്ഥ മതസൗഹാർദ്ദവും മതേതരത്വവും. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ മറ്റു മതസ്ഥരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലല്ല യഥാർത്ഥ മതസൗഹാർദ്ദം എന്ന് ഇനിയെങ്കിലും ഇവിടുത്തെ ലിബറലിസ്റ്റ്, യുക്തിവാദി, കേവല മുസ്ലിം നാമധാരികൾ മനസ്സിലാക്കിക്കൊള്ളുക. ഇതാണ് ഇസ്ലാം. ഇസ്ലാം മതവിശ്വാസികളോടാണ് എൻ്റെ ഈ സംസാരം. അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.